രാവിലെ കണ്ണ് തുറക്കുന്നതിന് മുമ്പേ തുമ്മൽ റെഡിയായി നിൽക്കും. എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുമ്മലോ തുമ്മൽ, ഒരു രക്ഷയുമില്ല. അന്നത്തെ ദിവസം തന്നെ കോളമായി തരും. രാവിലെ എണീച്ചിട്ട് ബാത്റൂമിൽ പോയി മുഖം കഴുകുമ്പോൾ നല്ല ചൂടുള്ള വെള്ളം വെച്ച് മുഖം കഴുകുക. എന്നിട്ട് നല്ല ചൂട് ചായയോ ചൂടുവെള്ളമോ കുടിക്കുക. ഈ ടെമ്പറേച്ചർ റെഗുലേഷൻ മെക്കാനിസം തകരാറിലാവുമ്പോൾ അല്ലെങ്കിൽ ഈ ടെമ്പറേച്ചർ റെഗുലേഷൻ കറക്റ്റ് ആവാതിരിക്കുമ്പോഴാണ് നമുക്ക് ആദ്യമായിട്ട് തന്നെ തുമ്മൽ വരുന്നത്. നിങ്ങൾ ഒരുപക്ഷെ AC റൂമിലായിരിക്കും ഉറങ്ങുന്നത്. പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത്തിരി ചൂടുണ്ടായിരിക്കാം. അപ്പം വീണ്ടും നിങ്ങൾ പോയിട്ട് മുഖം കഴുകുന്നത് തണുത്ത വെള്ളത്തിലാണെങ്കിൽ തുമ്മൽ തുടങ്ങും. ഇനി AC റൂമിൽ അല്ലെങ്കിൽ പോലും നിങ്ങളുടെ ബെഡ്റൂമിലുള്ള ഊഷ്മാവും അല്ലെങ്കിൽ ഈർപ്പവും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിനനുസരിച്ച് വേണം നമ്മൾ പെരുമാറാൻ. രാവിലെ കുളിക്കുന്നതും ഇളം ചൂടുവെള്ളത്തിലാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. ഇളം ചൂടുവെള്ളം തലയിലേക്കും ശരീരത്തിലേക്കും ഒരേ രീതിയിൽ തന്നെ ഒഴിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഒത്തിരി തെറ്റിദ്ധാരണകളുണ്ട്. ചൂടുള്ള വെള്ളം തലയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ മുടി കൊഴിയും എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒത്തിരി വ്യത്യാസം ഉണ്ടാവും രാവിലത്തെ തുമ്മൽ.